ഞങ്ങൾക്ക് പോകാനുള്ള കാറെത്തി, ബൈക്കെത്തി, എല്ലാവരും 5 മണിയാകുമ്പോഴേക്കെത്തി. ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെട്ടു. കീപറമ്പ് റിവേക്ക, അതാണ് ഞങ്ങൾ ലക്ഷ്യം. ഞങ്ങളവിടെ എത്തി. അവിടെ ഒരു ഇടവഴിയിലൂടെ കയറിപ്പോയി നേരെ വിട്ടു. ഏകദേശം ഒരു 5:30 മണിയാകുമ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. ആകെ ഇരുട്ടാണ് എങ്കിലും എന്താ പറയുക, അവർ വർണ്ണാഭമായ ഒരു കാഴ്ച ഒരുക്കിക്കൊണ്ട് ഞങ്ങളെ സ്വീകരിച്ചു. നല്ല രസമുണ്ട് അവിടെ കാണാൻ. മൊത്തത്തിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പരിപാടികൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളോട് കുറച്ച് നേരം അവിടെ ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് ടീമും കൂടി എത്താണ്ട്, ഇപ്പോൾ അവരും കൂടി എത്തി കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഓരോരുത്തർക്കും ആവശ്യമായ ബോട്ടും തലയിലേറ്റിക്കൊണ്ട് ഞങ്ങൾ എന്താ പറയുക, പുഴേൻ്റെ അടുത്തേക്ക് പോയി. അവിടെ അവനവന് വേണ്ട ബോട്ടുകൾ അവനവൻ തന്നെ ഏറ്റണം. മറ്റേ ഇയാൾ പറഞ്ഞ പോലെ, ക്യാപ്റ്റൻ രാജു പറഞ്ഞ പോലെ, ഈ വണ്ടി തള്ളാൻ മറ്റേ വണ്ടിയുടെ ആവശ്യമില്ലായിരുന്നല്ലേ, അതേപോലെ അവനവൻ്റെ ബോട്ട് അവനവൻ തന്നെ കൊണ്ടുപോകണം. മറ്റൊരാളും അതിന് വരില്ല. വലിയ വെയിറ്റ് ഒന്നുമില്ല, ഏകദേശം ഒരു 20 kg ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എല്ലാവരും അവനവൻ്റെ ബോട്ട് എടുത്തുകൊണ്ട് പുഴേൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, പിന്നെ എന്തെങ്കിലും കുഴപ്പങ്ങൾ എന്തെങ്കിലുമൊക്കെ ബോട്ടിനുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അവിടുത്തെ ആൾ വന്നിട്ട് ഞങ്ങളെ വിളിച്ചു. വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. എങ്ങനെ സുരക്ഷയെക്കുറിച്ചും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലുള്ള അറിയിക്കാനുള്ള രീതിയെക്കുറിച്ചും ബോട്ട് തുഴയുന്ന രീതിയെക്കുറിച്ചും ഒക്കെ അയാൾ ഞങ്ങൾക്ക് വിവരിച്ചു തന്നു. അങ്ങനെ ഓരോരുത്തരും, താഴത്തെ ഒരാൾ നിൽക്കുന്നുണ്ട്, അതും അവരിൽ പെട്ട ഒരാൾ തന്നെയാണ്. അയാളാണ് നമ്മളെ ബോട്ടിൽ കയറ്റി വിടുന്നതൊക്കെ. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ ബോട്ടും താങ്ങി പിടിച്ചുകൊണ്ട് നേരെ അയാളുടെ അടുത്തേക്ക്. അയാൾ ഓരോരുത്തരെയും മെല്ലെ കയറ്റി മെല്ലെ തുഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു. ഓരോരുത്തരെയും അവിടെ നിന്ന് ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരുന്നു. നല്ല രസമുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ്. നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ തോന്നും നല്ല ഭംഗിയുള്ള, അതായത് ഏകദേശം ഒന്നാമത് എന്താ വെച്ചാൽ, പിന്നെ ഏകദേശം സൂര്യ ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ടേ കുറഞ്ഞ മഞ്ഞുണ്ട്. അയാൾ പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ മിഞ്ഞാന്നൊക്കെ ഭയങ്കര മഞ്ഞാന്നൊക്കെ കേട്ടെ. അങ്ങനത്തെ ഒരു മഞ്ഞും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി രസമായിരുന്നു ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ വന്ന സമയത്ത് അധികം മഞ്ഞൊന്നുമില്ല, എങ്കിലും നല്ല രസമുണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ടേ നല്ലൊരു എന്താ പറയാ, ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോന്തിയും കൂടി ഇതിൽ ചേർത്താണ്. ഞാൻ കയറാൻ നോക്കുമ്പോൾ എൻ്റെ ബോട്ടിൻ്റെ സീറ്റിൻ്റെ ഒരു കേട്. അപ്പം തന്നെ അയാൾ പപ്പു പറഞ്ഞ പോലെ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ശരിയാക്കി തന്നു. അങ്ങനെ ഓരോരുത്തരും പതിയെ പതിയെ പുഴയുടെ നടുവിലേക്ക് പോയി. എല്ലാവരും തുഴഞ്ഞ്, അതായത് മെല്ലെ തുഴഞ്ഞാൽ തന്നെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അധികം വെയിറ്റ് ഇല്ലാത്ത ബോട്ടായതുകൊണ്ടേ തുഴയുക എന്ന് പറഞ്ഞിട്ട് ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, റിസ്ക് ഒന്നുമില്ല. മെല്ലെ തുഴഞ്ഞാൽ തന്നെ പോകും. നല്ല രസമുണ്ട്. ആള് ഫുള്ള് ഹാപ്പിയാണ്. രാവിലെ മുതൽ തുടങ്ങിയ തള്ളാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അടിപൊളി പ്ലേസ്. കണ്ടാൽ തന്നെ നല്ല രസമുള്ള പ്ലേസ് ആണ്. നമ്മൾ ഡോക്ടർ സാർ, അതിൻ്റെ പിറകിലായിട്ട് അപ്പുറത്താക്കുന്ന മുൻഷി സാറ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഈ 2 നേരങ്ങളിൽ അവർ ഈ സർവീസ് ഉണ്ട് കണ്ടോ. ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് എന്താന്നല്ലാത്തൊരു സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണത്. കണ്ടൽക്കാടിൻ്റെ ഇടയിൽ നിന്ന് ഓരോ സെൽഫി എടുക്കാനുള്ള പരിപാടിയായി. അതും കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ പോവാണ് ഞങ്ങൾ. നല്ല രസമുണ്ട്. ആർക്കും അർജന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, പെട്ടെന്ന് ഇത് ഒരു മത്സര ഐറ്റം അല്ലാത്തതുകൊണ്ട് ആർക്കും വലിയ അർജന്റ് ഒന്നുമില്ല. സാവകാശത്തിൽ പതിയെ പതിയെ എല്ലായിടത്തും ഞങ്ങൾ തിരിച്ചു പോരുന്നൊരു നേരാണിത്. ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരികയാണ്. നേരെ വീണ്ടും പുഴയിൽ നിന്ന് മറ്റൊരു വഴിക്കായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയി. ആ വഴിയിലൂടെ വന്നിട്ട് വീണ്ടും ഞങ്ങൾ പുഴയ്ക്ക് തന്നെ എത്തിച്ചേരുന്നൊരു സീനാണിത്. മറ്റുള്ളവരും, ഞങ്ങൾ പുഴയിലെത്തി, മറ്റുള്ളവരും കൂടി ഞങ്ങളെ പിറകിൽ വരുന്നുണ്ട്. ഇവിടെ എല്ലാവരും വലിയ അർജന്റ് ഇല്ല ആർക്കും. വേണമെങ്കിൽ തുഴയാ, വേണമെങ്കിൽ അതിലിങ്ങനെ ഇരിക്കുക. അതിന്റെ രസം. വെയിലൊന്നും ഇല്ലല്ലോ, ഭയങ്കര രസം. അതായത് പ്രകൃതിനോട് കുറച്ചൊരു ഇഷ്ടമൊക്കെ തോന്നുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നേരത്തെ പോലെ തന്നെ അവനവൻ്റെ ബോട്ട് അവനോ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കണം. ഫോറിൻ കൾച്ചറാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ഏറ്റിച്ച്. പിന്നെ അവനവൻ്റെ ബോട്ട് അവനെ ആവശ്യം കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എവിടുന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണം. എടുത്തുകൊണ്ട് പോയപ്പോഴുള്ള രസമൊന്നുമില്ല തിരിച്ചു വരുമ്പോൾ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയ അവിടെ ഓല ഭാഗം ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ട്. പറഞ്ഞു കൊടുക്കാൻ മുതലാളി ഉണ്ട്. മറ്റേ ഞങ്ങളെ കൂടെ അവിടെ എത്തിച്ചേർന്നപ്പോൾ അവിടെ കണ്ട ആളുകളാണ് അവിടെ ചായ കുടിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ചായയൊക്കെ പകർന്ന് ഇവരുടെ കലാവിരുത് ഇവരിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഉണ്ടാക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്തു വെക്കാം, എന്നൊന്നും കുഴപ്പമില്ല. അല്ല, എന്താ പറയാ, എന്തിലും മനസ്സിൽ കലാബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ ഇങ്ങനെ കാണുന്ന ചെറിയ ചെറിയ കാഴ്ചകൾ. ചായ കുടിക്കുക തന്നെയാണ് ആശാന്. എപ്പം തുടങ്ങിയ ചായ കുടിയാ പൈസട്ടേ മറ്റവൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ തുടങ്ങാ തോന്നണേ തലക്കന്ന്. തുഴയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എന്താ പരിപാടിയാവാം. അപ്പൊ ആശാൻ എന്താ ബാക്കിയുള്ള അടുത്തൊക്കെ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാനുള്ള പരിപാടി, ഫോട്ടോ എടുപ്പിച്ചാനുള്ള പരിപാടിയാ. നമ്മൾ വെറുതെ അല്ലേ. അങ്ങനാണ്ടോ തുഴയും പിടിച്ചിട്ട് മറ്റേ ഹനുമാൻ കഥ പിടിച്ച പോലെ ഇരിക്കുകയാണ്. ഗുഡ് വൈബ്സ് ഓൺലി ക്ലബ് റിവേക്ക, അതാണ് ഇവരുടെ ക്ലബിന്റെ പേര്. നമ്മുടെ ഇൻവൈറ്റ് ചെയ്യുന്ന പേരാണ് നമ്മുടെ. പതിവ് പോലെ മൊബൈല് നല്ല രസമുണ്ട്. അവിടുത്തെ ഒരു ഏരിയ നല്ലൊരു ഭംഗിയാണ് കണ്ടോ. നേരത്തെ പറഞ്ഞ പോലെ അവനെന്റെ മനസ്സിലൊരു കലാബോധം കഴിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോവാം. ഗ്രില്ലുകൊണ്ട് ഓട്ടോ അടച്ചിട്ട് കയറെട്ടിയിട്ട് ഇട്ടതാണ്. നമ്മൾ മടങ്ങി തുടങ്ങി. അവിടുന്ന് ചായയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. എല്ലാവരും അവനെന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു പോരുന്നൊരു കാഴ്ചയാണ്. നേരത്തെ ഞങ്ങളെ കൊണ്ടുപോയ ബോട്ടൊക്കെ എല്ലാവരും അവിടെ തന്നെ അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഏകദേശം വിശപ്പുണ്ട്. അവിടെ നടത്തതിനൊന്നും വലിയ സ്പീഡില്ല. എങ്ങനെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണം എന്നുള്ള ലക്ഷ്യമുള്ളൂ മനസ്സിലിപ്പോൾ. കാരണം 2-2.5 മണിക്കൂർ ഞങ്ങൾ തുഴഞ്ഞു. എല്ലാവർക്കും ഏകദേശം വിശന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ബോട്ടിൽ കയറണം എന്ന് വിചാരിച്ച് തന്നെ പോകണമെന്നില്ല. ജസ്റ്റ് കാഴ്ചകൾ കാണാനൊക്കെ അങ്ങോട്ട് പോകാം. അതിനൊന്നും ഫീ ഒന്നും ഈടാക്കില്ല. ജസ്റ്റ് കാണാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ പോവാം. ഞങ്ങൾ പോയ ഇടവയിലൂടെ തന്നെ തിരിച്ചു പോരുകയാണ്. ഹോട്ടലാണല്ലോ ലക്ഷ്യം. അതിന്റെ നമ്മൾ വരുന്ന വഴിയിൽ അവരിങ്ങനെ കലാപരമായിട്ട് ഓരോന്നിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആര് ചെയ്തറിയില്ല, അവരാണോ ഇനി വരുന്ന ആളുകളാണോ എന്നുള്ളതൊക്കെ. ഞങ്ങളൊരു കാറിലും ഒരു ബൈക്കുമിലാണ് പോയിനത്. അപ്പൊ അതുപോലെ തന്നെ തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോരാൻ ഒരുങ്ങാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്ത ഹോട്ടൽ ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ പോരുകയാണ്. 2 പേര് ബൈക്കുമേലും 5 പേര് കാറിലും. അത് തിരിച്ചു വന്ന് കുനിയിൽ പാലം കടന്നിട്ട് വേണം. അരീക്കോടാണ് ലക്ഷ്യം. അരീക്കോട് നിന്ന് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങൾ പോരുകയാണ്. ഏകദേശം അരീക്കോട് ടൗണിലെത്തിയപ്പോൾ നമ്മളെ ജോളി ഹോട്ടല്, ഇതിനെ പറയണ്ടല്ലോ, അടിപൊളി ഫുഡാണ് മോനെ. നേരെ വിട്ട് രാവിലെ തന്നെയല്ലേ, എന്തേക്കാരെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. സപ്ലയർ വരുന്നു, ഹോട്ടലിൽ ജസ്റ്റ് കയറി അപ്പം തന്നെ എല്ലാവരും വയസ്സിന് മുണ്ടാട്ടൊന്നുമില്ല. ഒറ്റ സപ്ലയർ ഒന്ന് ഓർഡർ കൊടുത്ത് എന്തേക്കാരം ഓർഡർ കൊടുത്ത് നിങ്ങൾക്ക് ഊഹിക്കാം. രാവിലെ തന്നെ എന്തേക്കാരം നമ്മുടെ ദേശീയ ഭക്ഷണം പൊറാട്ട. അത് വീട്ടിലുള്ള ഒരു കളിക്കും നമ്മളില്ല. അയക്ക് അറച്ചിയും പൊറാട്ടയും വീട്ടിലുള്ള ഒരു കളിക്കും കേരളീയർ ഉണ്ടാവും നിച്ച് തോന്നില്ല. അടിപൊളി ബീഫെത്തി മോനെ, പൊളി തന്നെ പറയണോ, തകർത്ത്. അതും കഴിച്ച് നേരെ നാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പിടിച്ചു.